Hi everyone, welcome to Science Creation. ഇന്നത്തെ ടോപ്പിക്ക് ആപ്പിളിനെ കുറിച്ചാണ്. I have visited an apple farm in Ireland, the capital city Dublin. ഞാനതിൻ്റെ വീഡിയോ, അതായത് ഫ്ലവറിങ് മുതൽ ഹാർവെസ്റ്റിംഗ് ആ സമയങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അയർലൻഡിൽ സ്പ്രിംഗ് വസന്തം ആരംഭിക്കുന്നത് മാർച്ചിലാണ്. അപ്പോൾ ചെടികളുടെയൊക്കെ ഇലകളൊക്കെ തള്ളിയിട്ടും ഏപ്രിലോട് കൂടി പൂവിടും. ഏപ്രിലിൽ ആപ്പിൾ ട്രീയിൽ പൂക്കളുണ്ടാകും. ഒരാഴ്ച കഴിയുമ്പോഴത്തേക്ക് അതിന് പൂ പൊഴിഞ്ഞ് അതിന് ചെറിയ കായ ഉണ്ടാകാൻ തുടങ്ങും. അതിനുശേഷം അത് വളർന്നുകൊണ്ടിരിക്കും. ഈ കാണുന്നത് ഏകദേശം ഇപ്പോൾ ഒരു 3-4 മാസമായിട്ടുള്ള ആപ്പിളുകളാണ് ട്രീയിൽ കാണാൻ സാധിക്കുന്നത്. ഏകദേശം 6 മാസം, സെപ്റ്റംബർ ആയപ്പോൾ ഞാൻ ട്രീയിൽ പോയി കുറച്ച് ഫ്രൂട്ട്സ് ഹാർവെസ്റ്റ് ചെയ്തു. It takes almost 6 months from flowering till harvesting. First time in my life I am visiting an apple farm, and I just plucked one of the apple. I am going to taste it. Nice one. And for more videos, please do subscribe Science Creation. Until we meet again, bye bye.